ഞാൻ മിന്ത്രയിൽ കുറച്ച് സാധനങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. മിന്ത്രയിലും ആമസോണിലുമായിട്ടാണ് ബുക്ക് ചെയ്തത്. അതിന് മിന്ത്രയിൽ നിന്നുള്ള സാധനം ഒരെണ്ണം വന്നിട്ടുണ്ട്. എന്താണെന്നൊന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. 2 പൊതിയുണ്ട് ഇങ്ങനെ. തുറന്നു നോക്കാം. എന്തോ പേപ്പറൊക്കെ ചുരുട്ടി വെച്ചതാണ്. ഇതിനകത്തെങ്ങും ഒന്നും കാണാനില്ല. ഇത് നോക്കാം. അതെ, ഒരു നെയിൽ പോളിഷാണ്. അതാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞാൻ വെച്ച് വേറെ എന്തോ സാധനം വന്നതാണെന്ന്. അപ്പോൾ ഇതൊരു നെയിൽ പോളിഷാണ്. പിന്നെ ഈ പേപ്പറെല്ലാം എടുത്തൊന്ന് മാറ്റി. ഇത് ലാക്മിയുടെയാണ്. ഈ നമ്പർ 33 എന്നാണ്. 33 ആണ് നമ്പർ. 170 ആണ് റേറ്റ്.